نزل الأمين على جبريل جبريل عليك السلام كرنا ونبنى الله رسولنا وبريبيان يا رسول الله بكت الملائكة ببكائك يا حبيب الله نبي نبي عبد تكرتل نمت مايت عقاس لوغة تلما لك البور كريغ يا نبي كريغ يا نبي فادع الله له آجر فكار نبيند الله سوينود عبدنا پرارتكن نبي حبيباي نبي جنجل آجر فكار نبيند خبرنا سمي بطيك نيني ذنبن پرارتكا دنيوم فسميو نداء നിവാസികളിൽ ഉള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് കുമ്മനം ഉസ്താദി പരിശുദ്ധമാകുന്ന മതവിജ്ഞാന വേദിയിൽ അവസാനമായൊരു ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ആരുടെ മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് പോകേണ്ടവരല്ലയോ, മരിക്കേണ്ടവരല്ലയോ, മഷറിയെ നേരിടേണ്ടി വരുന്നവരല്ലയോ, വിചാരണ നേരിടേണ്ടി വരുന്നവല്ലയോ, നാളെ കബറ് ജീവിതത്തെ കുറിച്ച് പഠിക്കണേ. ആരുടെ മണ്ണിന്റെ ഇരുട്ടറ സന്തോഷമാകണോ, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് എടുക്കണേ, അവരുടെ പ്രാർത്ഥനകൾ കൊണ്ട് മുന്നേറണേ. നബിയുനാ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂല് ചെറുപ്പക്കാരനെ ഖബറിൽ ശിക്ഷിക്കുന്നത് കണ്ടിട്ട് അല്ലാഹുവിന്റെ റസൂല് ഖബറിന്റെ ഓരത്തിരുന്നുകൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ തുനിഞ്ഞപ്പോ ആ ഖബറിൽ നിന്ന് വല്ലാത്ത വിലാപമാണ്, ഖബറിൽ നിന്ന് വല്ലാത്ത വിരഹത്തിന്റെ ധ്വനിയാണ്, പ്രയാസപ്പെടുന്നതാകുന്ന നൊമ്പരത്തിന്റെ വിഷമത്തിന്റെ ദുഃഖം ഘനീഭവിച്ച മുഹൂർത്തത്തിന്റെ അടങ്ങാത്ത അലോലിയാണ് ഖബറിൽ നിന്ന് കേൾക്കുന്നത്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ് അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലേ ഈ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെയൊന്ന് രക്ഷിക്കണേ റസൂലേ, ഈ നരകീയ ശിക്ഷയിൽ നിന്ന് എന്നെയൊന്ന് കാക്കണേ ഹബീബേ. അന്നാറു മിൻ ഫൗഖി വന്നാറു മിൻ തഹ്തി വന്നാറു യമീനി വന്നാറു ശിമാലി നരകം എന്റെ മുകളിലുണ്ട് റസൂലേ, തീ കൊണ്ട് തീയുണ്ടെന്ന ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ്, തീച്ചാറ എന്നെ കാൽച്ചുവട്ടിലുണ്ട് റസൂലേ, നരകമെന്റെ വലതുഭാഗത്തുണ്ട്, നരകമെന്റെ ഇടത് ഭാഗത്തുണ്ട് റസൂലേ. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ് നിർഭയത്വം നൽകണേ, നിർഭയത്വം നൽകണേ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പൊട്ടിപ്പൊട്ടിക്കൊണ്ട് കബറിൽ കിടന്നുകൊണ്ട് വിലാപത്തോടുകൂടി കബറാളി കമ്പരത്തോടുകൂടി പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ഉടനെ തന്നെ ചെറുപ്പക്കാരെ വിളിക്കുകയാണ്, അബൂദറുൽ ഖിഫാരി തങ്ങളെ വിളിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സഹാബിയായ അബൂദറുൽ ഖിഫാരിയോട് പറയുന്നു, യാ അബാദർ അബൂദറേ അബൂദറേ ജനങ്ങളെ വിളിക്കണേ, ജനങ്ങളെ വിളിച്ചറിയിക്കണേ. വൽ അഖാരിബിൽ മൗത അല്ലദീന യുദ്ഫനൂന ഫീ ഹാദൽ മഖാബിരി ഈ പരിശുദ്ധമാക്കപ്പെട്ട മദീന മുനവ്വറയിലെ ഈ ജന്നത്തുൽ ബഖീ അടക്കം ചെയ്യപ്പെട്ടുള്ളതായ ഖബറാളികളുടെ കുടുംബാദികളെയും വിളിച്ചുകൂട്ടണേ, വിളിച്ചുകൂട്ടണേ. ആദരവായ നബി തങ്ങളുടെ പ്രഖ്യാപനമാണ്, ലോകത്തിന്റെ നായകന്റെ പ്രഖ്യാപനമാണ്. അബൂദറുൽ ഖിഫാരി തങ്ങൾ ഓടുകയാണ്, സഹാബികളെ വിളിച്ചു പറയുകയാണ്, സഹാബികളെ സഹാബികളെ അല്ലാഹുവിന്റെ റസൂല് വിളിക്കാൻ പറയുകയാണ്, എല്ലാ ജനങ്ങളും കടന്നു വരണേ.
മദീനത്തെ പള്ളിയിലെ ഖബറിസ്ഥാനിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളതായ കുടുംബാദികളെ കുടുംബാദികളെ നിങ്ങളെല്ലാവരും പള്ളിയുടെ ഓരത്തേക്ക് അതാത് ഖബറിസ്ഥാനിലേക്ക് അതാത് കുടുംബക്കാരുടെ ഖബറിസ്ഥാനിലേക്ക് ചേർന്ന് നിൽക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി ചുരുക്കം പറയട്ടെ എല്ലാ ജനങ്ങളെ കൊണ്ടും ജനനിബിഡമായി പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖിയ ജനനിബിഡമായിരിക്കുകയാണ് കൂരിരുട്ടിനെ വകഞ്ഞു മാറ്റിയിട്ട് പാതിരാത്രി സമയത്ത് നിശയുടെ നിശീതതയിൽ സർവരും നിർനിദ്രരായിക്കൊണ്ട് മുത്തുനബിയുടെ ഉറക്കമൊഴിച്ചുള്ള വിളിയതാ കേട്ടുകൊണ്ട് സർവരും കടന്നു വന്നുകൊണ്ട് ലബ്ബൈക്കയാ റസൂലല്ലാഹിയേ നബിയേ ഉത്തരം നൽകിയിരിക്കുന്ന റസൂലേ അല്ലാഹുവിന്റെ റസൂലെ നോക്കുമ്പോ പ്രവാചകൻ നിൽക്കുന്നതായ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ സമീപത്തേക്ക് ഒരു പ്രായ ചെന്ന ഉമ്മ കടന്നു വരുകയാണ് ഒരു പ്രായം ചെന്ന ഉമ്മയാണ് കടന്നു വരുന്നത് വലിയ മുത്തവക്കാത്ത അലാസ ചെറുപ്പക്കാരെ പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ പഠിച്ചു വെക്കണേ അല്ലാഹുവിന്റെ റസൂലിന്റെ സുവിധത്തിലേക്ക് ഒരു പ്രായം ചെന്ന ഉമ്മ അവരുടെ കയ്യിലുള്ള വടിയൂന്നി പിടിച്ചുകൊണ്ട് കടന്നു വരുകയാണ് അഷ്റഫുൽ ഖൽഖിന്റെ ചാരത്തേക്ക് കടന്നു വന്നുകൊണ്ട് പ്രവാചകനോട് സലാം ചൊല്ലിയിട്ട് നിൽക്കുന്ന ഉമ്മയെ സർവ്വജനങ്ങളും നോക്കുകയാണ് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ അല്ലയോ ഉമ്മ ഈ മകനാണോ ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത് ഉമ്മ പറയുകയാ ഇതെന്റെ പ്രിയപ്പെട്ട മകനാണ് ഇതെന്റെ കണ്ണിന്റെ കുളിർമയാണ് ഇതെന്റെ ഹൃദയത്തിന്റെ തുടിപ്പാട് ഇതെന്റെ ജീവിതത്തിന്റെ നിലനിൽപ്പാട് ഇതെന്റെ പ്രവാചകരെ ഇതെന്റെ എല്ലാമെല്ലാമായ മകനാ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ് അല്ലയോ ഉമ്മാ ഈ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന മകന് വേണ്ടി നിങ്ങൾ കരുണ ചെയ്യണേ ഉമ്മാ അവനെ ശിക്ഷിക്കപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെടും ഉമ്മാ മഹ്ശറാപൻസഭയിലെ സർവരും വിറങ്ങരിക്കുന്ന കോടതിയില് നിങ്ങൾക്ക് പടച്ചറപ്പിന്ന് കരുണ കിട്ടാൻ കാരുണ്യമാകും നിമിത്തമാകും ഈ ഖബറിൽ കിടക്കുന്ന മകന് വേണ്ടി നിങ്ങൾ പിന്നെ പുറത്തു കൊടുത്താൽ ഒന്ന് കരുണ ചെയ്താലെന്ന് അല്ലാഹു റസൂല് പറയുമ്പോ ആ ഉമ്മ പകച്ചു നിൽക്കുകയാണ് ഉമ്മയതാ പകച്ചു നിൽക്കുകയാണ് ഉമ്മയോട് അല്ലാഹു റസൂല് ചോദിക്കുന്നു അല്ലയോ ഉമ്മ ഈ ഖബറിൽ കിടക്കുന്ന മകന് ഇതിന് മാത്രം ശിക്ഷയ്ക്ക് നിമിത്തമായിട്ടുള്ളത് നിങ്ങളുടെ പ്രാർത്ഥനയാണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു ഖബറിൽ നിന്നൊരു അശരീരി ഉണ്ടായി വിദഅവതി വാലിദതി അലയ്യാ ഖബറിൽ കിടക്കുന്ന മകൻ പറയുകയാണ് ഈ ഖബറിൽ എണ്ണയിട്ട് തീയിട്ടുകൊണ്ട് ചുട്ടാനുള്ള കാരണം തലയ്ക്ക് മീതെ കാലിന് കീഴില് വലതുഭാഗത്ത് ഇടതുഭാഗത്ത് ഖബറിൽ തീയിടാനുള്ള കാരണം എന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ എതിരായിട്ടുള്ള പ്രാർത്ഥനയാണ് എതിരായിട്ടുള്ളതാണ് എന്നെനിക്കറിയാൻ കഴിഞ്ഞു എന്താണ് കാരണമെന്ന് അല്ലാഹു റസൂല് ചോദിക്കുമ്പോ ആ പ്രായപ്പെട്ട ഉമ്മ പറയുകയാണ് മദീന നിവാസികൾ മുഴുവനും അവരുടെ കർമ്മപുടങ്ങൾ സാഗൂഢം ശ്രദ്ധ ചെലുത്തുകയാണ് ഉറങ്ങാത്ത രാവാണ് മദീനയിലെ ജനങ്ങൾ മുഴുവനും ഉറങ്ങാതെ കാത്തു നിൽക്കുന്ന രാവാ ഒരു ചെറുപ്പക്കാരൻ ഖബറിൽ ശിക്ഷിക്കുകയാണ് ആ ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ശിക്ഷ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കൊടുക്കണം അതാണ് അല്ലാഹു റസൂലിന്റെ ചിന്ത ആ പ്രവാചകനെ കുറിച്ച് ഏത് പത്രത്തിലാകട്ടെ ഏത് മാതൃഭൂമിയാകട്ടെ ഏത് തലത്തിലുള്ളവരാകട്ടെ ഡെന്മാർക്കിലെ ജില്ലാ പോസ്റ്റ് എന്ന് പറയുന്ന പത്രത്തിലൂടെ 2005 അല്ലാഹു റസൂലിനെതിരെ മോശപ്പെട്ടതാകുന്ന കാർട്ടൂണുകൾ വരച്ചവര് പോലും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നില്ലയോ നിഷ്പക്ഷമായി പഠിക്കാൻ തുനിയണേ അല്ലാഹു റസൂലിനെ കുറിച്ച് പഠിക്കാൻ തുനിയണേ ലോകത്തിന്റെ നായകനെ കുറിച്ച് നിഷ്പക്ഷമായി പഠിച്ചിട്ടുള്ളതാകുന്ന നിരീശ്വരവാദികളാകട്ടെ യുക്തിവാദികളാകട്ടെ അവിശ്വാസികളാകട്ടെ ഏത് സഹോദരങ്ങളാണെങ്കിലും അല്ലാഹുവിനെ കുറിച്ച് പഠിച്ചതായ റസൂലുള്ളയുടെ മമതയെ കുറിച്ച് പഠിച്ചതായ അബീബായ നബിതങ്ങളുടെ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട്
ആലോചന ഹബീബ് മുഹമ്മദ് മുസ്തഫ ആ പ്രവാചക പുംഗവനെ കുറിച്ച് പഠിക്കണേ ആ പ്രവാചകനെ മനസ്സിലാക്കണേ അഷ്റഫുൽ ഖൽഖ് പ്രാർത്ഥിക്കുകയാർ ലോകത്തിന്റെ നായകനെ വിവരമറിയിക്കുന്നു ബിദഅവതി വാലിദതിഹി അലൈഹി അവന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രാർത്ഥനയുടെ നിമിത്തമായിട്ടാണ് കബറിലവനെ ശിക്ഷിക്കപ്പെടുന്നത് കബറിലവനെ നരകീയമായി അതിനെ കൊടുക്കുന്നത് അല്ലാഹുവിന്റെ റസൂല് ഉമ്മയോട് കാര്യം ചോദിക്കുന്നു അല്ലേ ഉമ്മ എന്തിനാണ് ഈ കബറിൽ മകൻ ഇത്രത്തോളം വലിയതാകുന്ന ശിക്ഷ അനുഭവിക്കാനുള്ള കാരണം എന്താണ് അവനെതിരെ പ്രാർത്ഥിക്കാനുള്ള കാരണം എന്താ ഉടനെ ഉമ്മ പറയുകയാണ് ഒരു പക്ഷേ കാസർഗോഡ് ജില്ലയിലെ ഉപ്പള ദേശത്തുള്ളതാകുന്ന മണ്ണംപുരിയിലുള്ള പല ഉമ്മമാർക്കും സഹോദരിമാർക്കും പറയാനുള്ള കാര്യമായിരിക്കും ആ ഉമ്മ പറയുന്നത് ആ ഉമ്മ പറയുന്നത് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുന്നു യാ റസൂലല്ലാഹ് ഒരു ദിവസം എന്റെ അടുക്കലേക്ക് അവൻ കടന്നു വന്നു റസൂലേ വഹുവ സകറാൻ കണ്ണുകുടിച്ചുകൊണ്ട് മതോന്മത്തനായിട്ടാണ് അവൻ കടന്നു വന്നിട്ടേ ആ ഉമ്മ പറയുകയാണ് ആ ഉമ്മ പറയുകയാണ് മണ്ണൻകുഴിയിലുള്ള ചെറുപ്പക്കാരെ ഉമ്മര മുസാദ് തുറന്നടിച്ചു പറയുകയാണ് കണ്ണുപിടിച്ചുകൊണ്ട് വീടിന്റെ കത്തളത്തിലേക്ക് കടന്നു വന്നിട്ട് പ്രിയപ്പെട്ട ഭാര്യയുടെ ഉടുക്കുത്തിന് പിടിച്ചിട്ട് ഭിത്തിയിലേക്ക് കാഞ്ഞടിപ്പിച്ചിട്ട് മുഖത്ത് നിന്ന് കളിക്കുന്ന നെറ്റിത്തടത്ത് നിന്ന് കളിക്കുന്നതായ ചുടുരക്തകണങ്ങൾ കണ്ടിട്ട് പുറത്തട്ടിച്ചുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ട് പുഞ്ചിരിക്കുന്നതായ മതോന്മത്തനായ കള്ളുകുടിയന്മാരെ നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ചെയ്യരുത് എന്ന് പറയുമ്പോ അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യരുതേ ഉപ്പ എന്ന് കടന്നു പറഞ്ഞതായ പ്രിയപ്പെട്ട മക്കളുടെ ഇളങ്കാല് പിടിച്ചുകൊണ്ട് തല്ലിക്കൊല്ലാ മടിയില്ലാത്തതായ യുവാക്കളെ യുവാക്കളെ കള്ളുപിടിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ 1400 വർഷം മുമ്പ് ഒരു ഉമ്മയുടെ കൈതല്ലി ഒടിച്ചു അത്രേ അത് അല്ലാഹുവിന്റെ റസൂലിന്റേതാകുന്ന നാട്ടിലാണ് മദീനയിലാണ് പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആ ഉമ്മ വന്നുകൊണ്ട് വിവരിക്കുകയാണ് എന്റെ കയ്യവൻ ഒടിച്ചു കളഞ്ഞ റസൂലേ ഫഖുൽതു അപ്പോൾ ഞാൻ അവനെതിരെ പ്രാർത്ഥിച്ചു നബിയേ ഫദഉതു അലൈ അവനെതിരായി ഞാൻ ദുആ ചെയ്തു നബിയേ ലാലാ റളിയല്ലാഹു അൻക ലാലാ റളിയല്ലാഹു അൻക അല്ലാഹു നിനക്ക് പൊരുത്തം തരാതിരിക്കട്ടടാ നിനക്ക് വിഷമങ്ങൾ നൽകട്ടടാ നിനക്ക് പ്രയാസം നൽകട്ടടാ എന്ന് എന്റെ കൈ കുത്തിയടിച്ചപ്പോ ഞാൻ പ്രാർത്ഥിച്ചു പോയി നബിയേ ഞാൻ ദുആ ചെയ്തു പോയി നബിയേ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ചരിത്രം കേട്ടതായ മുത്തുനബി പോലും പൊട്ടിക്കരഞ്ഞു പോയ സഹോദരങ്ങളെ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു നബിയേ എന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇർഹമീ കരുണ ചെയ്യണേ ഉമ്മ മകൻ കബറിൽ കിടന്നുകൊണ്ട് വിഷമിക്കുകയാണ് മകന് വേണ്ടി പ്രാർത്ഥിക്കണേ ഉമ്മ ആ കബറിലേക്കൊന്ന് നിങ്ങളുടെ കാതൊന്ന് വെച്ച് നോക്കണേ നിങ്ങളുടെ മകന്റെ കബറിലേക്ക് നിങ്ങളുടെ കാതൊന്ന് ചേർത്ത് വെച്ച് നോക്കണേ അല്ലാഹുവിന്റെ റസൂൽ നിൽക്കുകയാണ് സഹാബത്ത് നിൽക്കുകയാണ് അനുയായികൾ നിൽക്കുകയാണ് മദീന നിവാസികൾ മുഴുവനും മദീനത്തെ കബറിടത്തിൽ ജന്നത്തുൽ മക്കയിൽ വന്ന് നിൽക്കുകയാണ് ആ ഉമ്മ കബറിടത്തിലേക്ക് വേച്ചു വേച്ചു വന്നുകൊണ്ട് കയ്യിലിരിക്കുന്നതാകുന്ന വടി നിലത്തിട്ടുകൊണ്ട് കബറിലേക്ക് വന്നുകൊണ്ട് കാതോരം വെച്ചപ്പോ ആ കബറിൽ നിന്നുള്ള വിലാപം കേൾക്കുകയാണ് അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ് അന്നാറു മിൻ ഫൗഖി വന്നാർ
والنار من تحتي والنار عن يميني والنار عن شمالي. الأمان الأمان من عذاب الله يا رسول الله. الله من رسوله نرقش شيل لنا ينيم نرشكنا يا رسوله. നരക മെന്റെ മുകളിലുണ്ട്, തീയന്റെ താഴ്ഭാഗത്തുണ്ട്, തീയന്റെ വലത് ഭാഗത്തുണ്ട്, തീയന്റെ ഇടത് ഭാഗത്തുണ്ട്. സഹോദരങ്ങളെ, നരകം നാളെ പശ്ചരയിലല്ല, അള്ളാഹുവിന്റെ കോടതിയിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടി നിൽക്കുന്ന, ലക്ഷക്കണക്കിന് ജനങ്ങൾ വിചാരണ കഴിഞ്ഞിട്ട് പടസ്വറപ്പ് നിൽക്കുന്ന നരകത്തെ കുറിച്ചല്ല കുമ്മര ഉസ്താദ് നിങ്ങളോട് പറയുന്നത്. കബറിൽ നിങ്ങൾക്ക് നരകമുണ്ട്, ആരുടെ മണ്ണാകുന്ന കബറിൽ നിങ്ങളെ തീ കൊണ്ട് ശിക്ഷിക്കപ്പെടുമേ. കബറിൽ തീയിടാനുള്ള കാരണം ഉമ്മയുടെ പ്രാർത്ഥനയാണ്. ഇതങ്ങ് കേട്ടപ്പോ മകന്റെ വിലാപം അങ്ങ് ശ്രവിച്ചപ്പോ ചാടി എഴുതേറ്റിട്ട് ഉമ്മ പറയുകയാണ്, യാ റസൂലല്ലാഹ് റഹിംതു ബിബിനി വറളീതു ബിഹി. അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് കേട്ടു നിൽക്കാൻ പറ്റുന്നില്ല. ഒരു ഉമ്മയുടെ വേദനയാണ്, ഇത്രേ ഉമ്മയുള്ളൂ, ഇത്ര മാത്രമേ ഉമ്മമാരുള്ളൂ. മകന് വേണ്ടി ശാപമാക്കി കൊടുക്കരുതോ ഉമ്മ, നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നെ മക്കളെ ശപിക്കരുതോ ഉമ്മ. അറിയാതെ മക്കളെ ശപിക്കുന്നതിന്റെ പേരിൽ ആ മക്കളെ കബറിനകത്തലങ്ങളിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഈ പള്ളിയുടെ കബറിസ്ഥാനിൽ മറവട്ട് കിടക്കുന്നതായ മക്കള് അവർ കേൾക്കുന്നുണ്ടാകും ഈ വർത്തമാനം, അവർ കേൾക്കുന്നുണ്ടാകും ഈ വാതുകൾ. കബറിൽ കടന്നുകൊണ്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അവർ മാത്രമല്ലേ അറിയുകയുള്ളൂ. ഒന്ന് മരിച്ചാൽ മനുഷ്യൻ നേരിട്ട് കാണാനുള്ള വസ്തുതയല്ലയോ. ആ ചെറുപ്പക്കാർ ഉമ്മയങ്ങ് പുറത്തു കൊടുത്തപ്പോ, ഉമ്മയങ്ങ് കരുണ ചെയ്തപ്പോ കബറിൽ നിന്നൊരു ശരീരം അഴുകയാ ഉമ്മ അല്ലയോ ഉമ്മ. പൊന്തിരിഞ്ഞു പോകണേ, സന്തോഷത്തോടുകൂടി പൊന്തിരിഞ്ഞു പോകണേ, അല്ലാഹു എനിക്ക് കാരുണ്യം ചൊരിഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ പൊരുത്തപ്പെട്ട് തന്നതിന്റെ പേരിലെന്ന് ആ ചെറുപ്പക്കാരൻ കബർ നിന്ന് പറഞ്ഞു വന്ന് നബിയോനാ റസൂലുള്ളാഹി. എന്റെ പ്രിയങ്കല്ല പ്രാണൻകുഴിയിലുള്ള സഹോദരങ്ങളെ, മണ്ണൻകുഴി നിവാസികളായ യുവാക്കളെ, പ്രായചെന്ന മാതാപിതാക്കളെ ബഹുമാനിക്കണേ, ആദരിക്കണേ, ആദരവ് കൊടുക്കണേ. പരിശുദ്ധമാകുന്ന സമസ്തയുടെ കലാലയത്തിന് ആദ്യമായി വിദ്യാഭ്യാസം തുകരുന്ന പൊന്നമോര് ഉസ്താദമാരെ കൈപിടിച്ചുകൊണ്ട് സദർ ഉസ്താദ് മുസ്തഫ ഉസ്താദ് പിടിപ്പിച്ചു കൊടുത്തുകൊണ്ട് ബുക്കിൽ എഴുതുന്നതായ വാക്യം, അതപ്പോൾ ഗുരുത്വമുണ്ടാവണം, മതബോധമുണ്ടാവണം, മതനിഷ്ഠയുണ്ടാവണമെന്ന, അത് മാതാപിതാക്കളോടും ഉണ്ടാകണം, അത് ഉസ്താദുമാരോടുണ്ടാവണം, അത് ഇരത് സമുദായത്തിൽ പെട്ടതാകുന്ന മുതിർന്നതാകുന്ന സഹോദരങ്ങളോടും ഉണ്ടാവണം, ഏത് സമുദായക്കാരോടും ഉണ്ടാവണം. നീ ഗുരുത്വമുള്ളവനാകണം, നീ മതബോധമുള്ളവനാകണം. വാപ്പയും ഉമ്മയും അനുസരിച്ചുകൊണ്ട് ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ ഇഹലോകം രക്ഷപ്പെടുകയുള്ളൂ, പരലോകം രക്ഷപ്പെടുകയുള്ളൂ. നബിയുനാ റസൂലുള്ളാഹി.